മലങ്കര സഭാ നവീകരണത്തിൻ്റെ കാഹളനാദം മുഴക്കിയ ഉണർവ് പ്രസംഗരിൽ പ്രധാനിയായിരുന്നു പുഞ്ചമണ്ണിൽ മാമൻ ഉപദേശി. ക്രിസ്താബ്ദം 1868 നവംബർ മാസം 25 തീയതി മലങ്കര ശുചീകരണത്തിൻ്റെ ഈറ്റില്ലമായ മാരാമണ്ണിൽ പുഞ്ചമണ്ണിൽ കുടുംബത്തിൽപ്പെട്ട വടശ്ശേരി ഭവനത്തിൽ ജാതനായി. മാരാമൺ ഇടവകയിലെ പട്ടക്കാരനായ ദത്തോസ് അച്ഛൻ മാമോദീസ ശുശ്രൂഷ നടത്തി മാമൻ എന്ന പേരും നൽകി. 20 വയസ്സ് വരെ തികഞ്ഞ കർഷകനായിരുന്ന ഉപദേശി തുടർന്ന് വ്യാപാര രംഗത്തേക്ക് പ്രവേശിച്ചു. എന്നിരുന്നാലും ദൈവഹിതം തന്നിലൂടെ നിറവേറണമെന്ന് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. 1895 സുപ്രസിദ്ധ പ്രസംഗരായ ഡേവിഡ് വേർഡ്സ്വർത്ത് എന്നീ മിഷണറിമാരുടെ മാരാമൺ മഹായോഗത്തിലെ പ്രസംഗത്തിൻ്റെ ഫലമായി സുവിശേഷ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു തുടങ്ങി. പക്ഷേ സാഹചര്യങ്ങൾ മൂലം അദ്ദേഹം സുവിശേഷ പ്രവർത്തനത്തിൽ നിന്ന് പിൻവാങ്ങി. 1898 നാട്ടിൽ പടർന്നു പിടിച്ച മസൂരി രോഗബാധ ഉപദേശിയും പിടികൂടി. മരണകരമായ രോഗത്തിൽ നിന്ന് ദൈവം സൗഖ്യം നൽകിയാൽ സമ്പൂർണമായി സമർപ്പിച്ച് ജീവിതകാലം മുഴുവൻ കർത്താവിൻ്റെ വേല ചെയ്തുകൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്തു. വിശ്വാസത്തോടുകൂടി പ്രാർത്ഥന ഫലിക്കുകയും എല്ലാം ഉപേക്ഷിച്ച് സുവിശേഷ വേല ചെയ്യുന്നതിന് ദൃഢ പ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. ക്രിസ്താബ്ദം 1900 മുതൽ മാമൻ ഉപദേശി ഉണർവ് കൺവെൻഷൻ യോഗങ്ങൾ ആരംഭിച്ചു. ആദ്യ കൺവെൻഷൻ യോഗം കവിയൂരിനടുത്ത് കിഴക്കൻ മുത്തൂറായിരുന്നു. തുടർന്ന് വെൺമണിയിൽ 19 ദിവസം നീണ്ടുനിന്ന യോഗങ്ങൾ നടത്തപ്പെട്ടു. അനേകരുടെ മാനസാന്തരത്തിനും ഈ യോഗങ്ങൾ കാരണമായി. 1915 ഭാഗ്യസ്മരണനായ തീത്തൂസ് രണ്ടാമൻ മെത്രാപ്പൊലിത്തയിൽ നിന്ന് ഇടവകകൾ സന്ദർശിക്കുന്നതിനും പ്രസംഗിക്കുന്നതിനുമുള്ള അനുമതി ലഭിച്ചു. മാമൻ ഉപദേശി ഒരു സഭായിക്ക് സുവിശേഷ സേനാനിയായിരുന്നു. മലങ്കര മാർത്തോമാ സഭയ്ക്ക് പുറമെ CMS LMS സഭകളുടെ ദേവാലയങ്ങളിലും കലാലയങ്ങളിലും സുവിശേഷം പ്രസംഗിക്കുന്നതിനുള്ള അധികാരപത്രവും സഭാ മേലധ്യക്ഷന്മാരിൽ നിന്ന് മാമൻ ഉപദേശിക്ക് ലഭിച്ചിരുന്നു. കൂടാതെ മലങ്കര ഓർത്തഡോക്സ് സഭയിലെ പുത്തൻകാവിൽ ഫിലക്സിനോസ് മെത്രാപ്പൊലിത്ത തിരുമേനി അദ്ദേഹത്തിൻ്റെ ഭദ്രാസനത്തിൽ പ്രവേശിച്ച് സുവിശേഷ പ്രസംഗങ്ങൾ നടത്തുന്നതിന് മാമൻ ഉപദേശിക്ക് കൽപ്പന നൽകിയിരുന്നു. ഉപദേശിയുടെ പ്രസംഗം കേട്ടുകൊണ്ട് ദീർഘനേരം ആളുകൾ ഇരിക്കുമായിരുന്നു. ഒരിക്കൽ പള്ളിപ്പാട് ദേശത്ത് നടന്ന ഉണർവ് യോഗത്തിൽ അവസാന ദിവസമായ ഞായറാഴ്ച ആരാധനയ്ക്ക് ശേഷം 10 ആരംഭിച്ച യോഗം 3 മണിവരെ നീണ്ടുനിന്നു. അതേപോലെ നിരണത്ത് രാത്രി 10 ആരംഭിച്ച യോഗം 10 അവസാനിച്ചത്. ഇതേ രീതിയിലുള്ള ഉണർവ് യോഗങ്ങൾ ഉപദേശി വർഷങ്ങൾ തുടർന്നു. 1924 ജനുവരി മാസം 16 തീയതി ഉപദേശിയുടെ ജീവിതത്തിലെ ഒരു അവിസ്മരണീയ ദിവസമാണ്. അന്ന് രാത്രി 9 മണിക്ക് കൊല്ലം ബോട്ട് ജെട്ടിയിൽ നിന്ന് ആലപ്പുഴയ്ക്ക് പോകുവാൻ ഉപദേശി ടിക്കറ്റ് എടുത്തു. എന്നാൽ സാഹചര്യവശാൽ ഉപദേശിക്ക് ആ യാത്ര പോകുവാൻ സാധിച്ചില്ല. എന്നാൽ പകൽ ഉപദേശി കേട്ട വാർത്ത ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. 17 തീയതി വെളുപ്പിന് ഏതാണ്ട് 3:30 ഉപദേശി കയറാൻ ഉദ്ദേശിച്ചിരുന്ന റെഡീമർ ബോട്ട് വെള്ളത്തിൽ മുങ്ങി. മഹാകവി കുമാരനാശാൻ്റെ അന്ത്യത്തിന് കാരണമായത് ഈ ബോട്ട് ദുരന്തമാണ്. എന്നാൽ ദൈവത്തിന് തന്നെ കൊണ്ട് ഇനിയും വളരെയധികം ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കിയ ഉപദേശി അധികം ശക്തിയോടെ പ്രവർത്തനം തുടർന്നു. ഇടക്കാലത്ത് സഭയിൽ ദുരുപദേശങ്ങൾ വ്യാപിച്ചപ്പോൾ പലരും സഭയോട് അവിശ്വസ്ത കാണിച്ചുവെങ്കിലും ഉപദേശി സത്യവിശ്വാസത്തിനു വേണ്ടി പോരാടി മറ്റുള്ളവരെ അതിൽ ഉറപ്പിക്കുന്നതിന് ശ്രമിച്ചുകൊണ്ടിരുന്നു. തലമുറയെ ദൈവരാജ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുക്കുന്നതിനും ഉപദേശിക്ക് സാധിച്ചു എന്നത് അനുഗ്രഹമാണ്. ക്രിസ്താബ്ദം 1947 ജൂലൈ മാസം 14 തീയതി പ്രത്യാശയോടെ പുഞ്ചമണ്ണിൽ മാമൻ ഉപദേശി ലോകത്തോട് വിട പറഞ്ഞു. 20 പേരും മാർത്തോമാ പള്ളിയിൽ തയ്യാറാക്കിയ കല്ലറയിൽ ഭൗതിക ശരീരം അടക്കം ചെയ്തു. കേരളത്തിലെ ക്രിസ്തീയ വിശ്വാസികളുടെ ഭക്തി ആദരവുകൾ ആർജിച്ച പുഞ്ചമണ്ണിൽ മാമൻ ഉപദേശിയുടെ ധന്യമായ ജീവിതം ഇന്നും ആയിരങ്ങൾക്ക് വഴികാട്ടുന്നു.